ബാങ്ക് അക്കൗണ്ട് എന്ന് നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാനാവാത്ത ഒരു കാര്യമാണ്. ബാങ്ക് അക്കൗണ്ട് സാധാരണമായും പ്രധാനമായും ഉപയോഗിക്കുന്നത് മണി ട്രാൻസ്ഫറിങ്ങിന് വേണ്ടിയാണ്. മണി ട്രാൻസ്ഫർ നടത്തണമെങ്കിൽ നമ്മുടെ ബാലൻസ് ഉണ്ടായിരിക്കേണ്ട ആവശ്യമാണ്. ബാലൻസിന് വേണ്ടി നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ഡിപ്പോസിറ്റ് ചെയ്യേണ്ട ആവശ്യമാണ്. ബാങ്കിൽ പൈസ ഡിപ്പോസിറ്റ് ചെയ്യുന്നതിന് ഡിപ്പോസിറ്റ് ഫോമുകൾ എല്ലാ ബാങ്കിലും ഉള്ളതാണ്. എന്നാൽ ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്ക് എന്ന ബാങ്കിൻ്റെ എങ്ങനെ നമുക്ക് ഡിപ്പോസിറ്റ് ഫോം ഫില്ലപ്പ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് കേരളത്തിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നതുപോലെയാണ്. ഇന്ത്യയിലുടനീളം സ്റ്റേറ്റ് ബാങ്കുകൾ ഉള്ളതുപോലെ കേരളത്തിലുടനീളം അധികവും ഒട്ടുമിക്ക സ്ഥലങ്ങളിലുള്ളതും സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫില്ലപ്പ് ചെയ്യുന്നതെന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. ഇനി തൊട്ട് നിങ്ങൾക്ക് ബാങ്കിൽ ചെന്നതിന് ശേഷം ഇവിടേക്കും അവിടേക്കും നോക്കേണ്ട ആവശ്യമില്ല. കൂടാതെ നിങ്ങൾക്ക് അതിനെ കുറിച്ച് സംശയവും ബേജാറാവേണ്ട ആവശ്യമില്ല. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. പൈസ ഡെപ്പോസിറ്റിന് വേണ്ടി ബാങ്കിൽ പോകുന്ന സമയത്ത് കൈ വീശി പോകരുത്. ഒരു പേന എന്തായാലും കരുതിയിരിക്കണം. കാരണം മറ്റുള്ളവരുടെ ആവശ്യം കഴിഞ്ഞിട്ട് അതിനുശേഷം അങ്ങനെ കിട്ടുള്ളൂ ബാങ്കിൽ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ കരുതി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പത്തിന് എഴുതിയിട്ട് ശേഷം നിങ്ങൾക്ക് ഡിപ്പോസിറ്റ് ചെയ്ത് തിരിച്ചു വരാൻ സാധിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ അവിടെ ക്യൂ നിന്ന് കാത്തിരിക്കേണ്ടി വരും. കൂടാതെ പൈസയെ നിങ്ങൾ കൊണ്ടുപോകേണ്ടി വരും. അവസാനം മറന്നുകാണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ തിരിച്ച് ബാങ്കിലേക്ക് റിട്ടേൺ വരേണ്ടി വരും. ആദ്യമായി എഴുതേണ്ടത് ഇവിടെ ശാഖ, അതായത് ബ്രാഞ്ച്, ഏത് ബ്രാഞ്ചിലാണ് അക്കൗണ്ട് നമുക്കുള്ളത് അതുപോലെ നിങ്ങൾക്കുള്ളത്. ബ്രാഞ്ചിൽ ആ ബ്രാഞ്ചിൻ്റെ പേര് നമ്മൾ എഴുതണം. ശേഷം ഡേറ്റ് എഴുതണം. ഇവിടെ താഴെ നമുക്ക് അതിൽ താഴെ എഴുതേണ്ട അക്കൗണ്ട് നമ്പറാണ്. അക്കൗണ്ട് നമ്പർ ഇവിടെ നമുക്ക് എഴുതാം. കൂടാതെ ക്രെഡിറ്റ് നമ്പറും നമുക്ക് എഴുതാം. ക്രെഡിറ്റ് കാർഡിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ അതും നമുക്ക് എഴുതാൻ സാധിക്കും. കൂടാതെ താഴെ പേര്, അതുപോലെ ടെലിഫോൺ നമ്പർ, മൊബൈൽ നമ്പർ, കൂടാതെ എത്രയാണ് തുക നിങ്ങൾ അടക്കാൻ ഉദ്ദേശിക്കുന്നത് അത്. കൂടാതെ താഴെ എഴുതേണ്ടത് ആ തുകയെ നമുക്ക് വാക്കിൽ എങ്ങനെ എഴുതാം. മലയാളത്തിലും ഇംഗ്ലീഷും നമുക്ക് എഴുതാവുന്നതാണ്. ഇവിടെ മുകളിലൂടെ പാൻ കാർഡിൻ്റെ നമ്പറാണ്. ഇത് വേണമെന്നില്ല, എന്നാലും ഉള്ളവർ എഴുതാണെങ്കിൽ നന്നായിരിക്കും. ഇവിടെ താഴെ എഴുതേണ്ടത് നോട്ടുകളുടെ എണ്ണമാണ്. നെക്സ്റ്റ് ഞാൻ പറയുന്നുണ്ട് ആ കാര്യം. ഇവിടെ മുകളിൽ ബ്രാഞ്ചിൻ്റെ നമ്പർ, അക്കൗണ്ട് നമ്പർ, കൂടാതെ പേര്, മൊബൈൽ നമ്പർ, ഇമെയിൽ ഐ ഡി ഉണ്ടെങ്കിൽ അത്, കൂടാതെ റുപ്പീസിന് എങ്ങനെ നമുക്ക് വേർഡ്സിൽ എഴുതാൻ പറ്റും അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി നമുക്ക് ഈ ശാഖയുടെ നമ്പർ നെക്സ്റ്റ് ഒന്നാമത്തെ പേജിലേക്ക് വരാം. മുകളിൽ നമ്മൾ മലപ്പുറം, അതായത് ശാഖയുടെ നമ്പർ, ഡേറ്റ്, അതുപോലെ നമ്മുടെ കാർഡിൻ്റെ നമ്പർ എഴുതും. ശേഷം പേര് എഴുതും. അതിനുശേഷം ഇവിടെ മൊബൈൽ നമ്പർ എഴുതും. ശേഷം നമ്മൾ എമൗണ്ട് കണക്കാക്കിയതിന് ശേഷം അവിടെ നമുക്ക് എഴുതാവുന്നതാണ്. എമൗണ്ട് കണക്കാക്കുമ്പോൾ നെക്സ്റ്റ് പേജിൽ ഇവിടെ എത്ര 500 നോട്ടുണ്ട്, എത്ര 1000 നോട്ടുണ്ട്, അതാണ് ഇവിടെ എഴുതേണ്ടത്. 1000 ഇല്ല. അപ്പോൾ നമ്മൾ 500 നോട്ട് എൻ്റെ പക്കലുള്ളത് 7, 200 2, 100 അതുപോലെ 9 അതുപോലെയാണ് ഇവിടെ എഴുതേണ്ടത്. നെക്സ്റ്റ് ഇവിടെയും നമ്മൾ എഴുതും. ഏത് രീതിയിലാണ് അവിടെ എഴുതിയത് അവിടെ നമുക്ക് ഇവിടെയും ഇങ്ങനെ എഴുതാൻ കഴിയുന്നതായിരിക്കും. ശേഷം ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂന്നാണ് ആ ചിഹ്നം അവസാനത്തിൽ ഞാൻ എഴുതിയിരിക്കുക. അതിൻ്റെ അർത്ഥം അങ്ങനെയാണ്, ഇത്രയും, അതായത് ഓൺലി എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ഇവിടെ നമുക്ക് എഴുതാൻ സാധിക്കുന്നതായിരിക്കും. റുപ്പീസിനെ നമുക്ക് വേർഡ്സിലാക്കി എഴുതാം. ഞാനിവിടെ ചെറിയ രീതിയിലാണ് എഴുതാൻ പോകുന്നത്. നെക്സ്റ്റ് പേജിൽ നമുക്ക് വലിയ രീതിയിൽ എഴുതാം. കാരണം ഇവിടെ സ്ഥലം കുറവായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എഴുതാൻ കാരണമെന്ന് പറയുന്നത്. ഇതുപോലെ നമുക്ക് എഴുതാം. ശേഷം ഇവിടെയും നമ്മൾ ടോട്ടൽ ഇവിടെ എഴുതി കൊടുക്കും. ശേഷം ഈ പേജ് കഴിഞ്ഞു. ഇനി ഈ പേജിൽ, ഈ പേജിൽ കാര്യമായിട്ട് ഇവിടെ മുകളിൽ പാൻ കാർഡിൻ്റെ നമ്പർ, കൂടാതെ ഇവിടെ നമുക്ക് നോട്ടുകളുടെ എണ്ണം 500 നോട്ടം, അതുപോലെ ശേഷം ഇവിടെ ടോട്ടൽ എഴുതാം. ശേഷം ഈ പേജിൽ നമുക്ക് ബ്രാഞ്ചിൻ്റെ നമ്പർ, ബ്രാഞ്ച് പേര് എഴുതാം. ശേഷം അക്കൗണ്ടിൻ്റെ നമ്പർ, നെയിം, അതുപോലെ മൊബൈൽ നമ്പർ, ഇമെയിൽ ഐ ഡി, താഴെ റുപ്പീസിൻ വേർഡ്, നമ്മളെ പൈസയെ നമ്മളെ വാക്കുകളായി എഴുതും. മലയാളത്തിൽ നമുക്ക് എഴുതാനുള്ള ഓപ്ഷൻസ് ഉണ്ടാകുന്നതാണ്. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ എഴുതാം. എഴുതി പൂർത്തിയാക്കുന്നതിന് ശേഷം ഇതുപോലെയാണ് നമ്മൾ എഴുതേണ്ടത്. ഇവിടെ മറ്റു ഓപ്ഷൻ ഇവിടെ ഇങ്ങനെ എഴുതാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ എമൗണ്ട്, ശേഷം ടോട്ടൽ എഴുതാം. ശേഷം നമുക്കൊരു ഒപ്പ് ഇടേണ്ട ആവശ്യമാണ്. കൂടാതെ മുകളിലായിട്ട് നമ്മുടെ എമൗണ്ടിൻ്റെ ഫുൾ എമൗണ്ട് എഴുതും. ശേഷം നമ്മൾ റുപ്പീസ് വേർഡ്സിലായിട്ട് എഴുതുന്നതായിരിക്കും. ശേഷം മൊബൈൽ നമ്പർ, ഇമെയിൽ ഐ ഡി. നമുക്ക് ഇതുപോലെയാണ് ഒരു ഫോം ഫില്ലപ്പ് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് ഒരു ഫോം കാണുമ്പോൾ എങ്ങനെയാണെന്ന് ഇതുപോലെ ആയിരിക്കും ഒരു ഫോം ലഭിക്കുന്ന സമയത്ത് കാണാൻ നമുക്ക് കഴിയുക.